ഹായ് നമസ്കാരം. ഞാൻ പറയാൻ പോകുന്ന റേഡിയേഷനെ കുറിച്ചാണ്. പറഞ്ഞു പറഞ്ഞാൽ സ്പീക്കർ വരയ്ക്കാം. ഇപ്പം നേരെ സ്പീക്കറിലേക്ക് കിടക്കും. അപ്പൊ അതിനുള്ളിൽ ചൂട് പിടിച്ച വെള്ളം വെള്ളം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ സമയത്ത് കൂടുതൽ പ്രഷർ ആക്ട് ചെയ്താൽ സംഭവിക്കാം. ഈ ട്യൂബുകളൊക്കെ എന്താണ് കുത്തനെ വെച്ചിരിക്കുന്നതൊക്കെ ട്യൂബാണ്, ഈ ട്യൂബിനുള്ളിലൂടെയാണ് വെള്ളം പോകുന്നത്. അപ്പോൾ ഈ വെള്ളം ചൂട് ഓമറായി കഴിഞ്ഞാൽ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഈ ട്യൂബുകളൊക്കെ പൊട്ടിപ്പോകും. ഇങ്ങനെ പൊട്ടിപ്പോകാതിരിക്കാനാണ് പ്രൊട്ടക്ഷൻ വേണ്ടി ഈ ക്യാപ്പിൽ കൊടുക്കുന്ന അറേഞ്ച്മെൻ്റാണ് പ്രഷർ വാൽവ്. ഈ വാൽവ് ഇതിനുള്ളിൽ കിട്ടും. അപ്പം അത് എന്ത് ചെയ്യും, തുറന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ ചെറിയ പൈപ്പ് കൊടുത്തിട്ടു. ഈ പൈപ്പ് ഒരു എന്ത് ചെയ്യും, ഇത് പറഞ്ഞാൽ ഓവർ പേജിനകത്തിൻ്റെ ഓവറായിട്ട് വരുന്നത് ഫ്ലോ ചെയ്യാനുള്ള പൈപ്പ് ഓവർ ഫ്ലോ പൈപ്പ്. അപ്പം അതിനുള്ളിൽ നിന്ന് അധികം വരുന്നു പ്രഷറിന്, അത് നീരാവി ആവും, ചിലപ്പോൾ കുറച്ച് കൂളൻ്റെ കണ്ടോ അത് എന്തെങ്കിലും പുറത്തേക്ക് പോകും. അത് നേരെ ഒരു പൈപ്പ് ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ടാവും, നേരെ താഴേക്ക് കൂട്ടിലേക്കോ പോകുന്ന വഴിയിലൊക്കെ ഡ്രോപ്പ് ചെയ്ത് പോകും. അങ്ങനെയായിരുന്നു പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓവർഫ്ലോ മെക്കാനിസം. നിങ്ങൾ പഴയ ജീപ്പൊക്കെ നോക്കിയാൽ നമുക്ക് അറിയാം ഈ ഒരു ഓവർഫ്ലോ ടാങ്കിൻ്റെ ഈ ഒരു ഓവർഫ്ലോ പൈപ്പുമായിട്ട് ഒരു പൈപ്പ് ചെറിയ രൂപ കണ്ടിട്ടുണ്ട്. അതുപോലെ റേഡിയേറ്റർ ചെയ്യുമ്പോഴാണ് ടാങ്ക് ചെയ്ത് വെച്ചിരുന്നത്. അത് നേരെ റോട്ടിലേക്കാണ് വെള്ളം പോവുക. അതാണ് പണ്ടത്തെ വാഹനങ്ങളിൽ പണ്ട് നമ്മൾ റേഡിയേറ്റർ നമ്മൾ ഡെയിലി എന്ത് ചെയ്യുന്നു, നിറയ്ക്കേണ്ടതായിട്ട് വന്നിരുന്നു. കാരണം എന്താ, നമ്മളിപ്പോൾ കുറച്ച് ദൂരം റൺ ചെയ്ത് കഴിഞ്ഞാൽ റേഡിയേറ്ററിലത്തെ വെള്ളം എന്ത് ചെയ്യും, നീരാവി ആയിട്ട് എന്ത് ചെയ്യും, കുറച്ച് പ്രഷറൊക്കെ ആയിട്ട് പുറത്തേക്ക് തള്ളി പോകും തന്നെയാണ് കാരണം. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യും, എല്ലാ ദിവസവും രാവിലെ നമ്മൾ എന്ത് ചെയ്യണം, റേഡിയേറ്റർ നിറയ്ക്കേണ്ടതായിട്ടൊരു ഇടയ്ക്ക് കുറേ ദീർഘ യാത്ര ചെയ്യാണ്ട് എന്ത് ചെയ്യണം, ഇടയ്ക്ക് എന്താ റേഡിയേറ്റർ എന്ത് ചെയ്യണം, വെള്ളം ഉണ്ടോ എന്ന് ചെക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ഇതാണ് ഓവർഫ്ലോ പൈപ്പിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അത് പ്രഷറിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായി. അതായത് ഇതിൻ്റെ ഒരു വർക്കിംഗ് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ പ്രഷറിനെ അധികം വരുന്ന പ്രഷറിനെ ഒഴിവാക്കാനും എന്താ കഴിയും, ഈ ഒരു സിസ്റ്റത്തിന് കഴിയും. പിന്നെ പറയാനുള്ളത് എന്താണ്, നമ്മളെ കോറിൻ്റെ ഈ സെൻറ്ററിൽ അത് മുന്നൊക്കെ വരച്ചിട്ടുള്ളത് എന്താണ്, മുകളിൽ നിന്ന് താഴെ വരെ ട്യൂബുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മുകളിൽ നിന്ന് താഴെ വരെ എന്താണ്, കറക്റ്റ് ട്യൂബുകളിൽ നിന്ന് ഓരോ സിംഗിൾ സിംഗിൾ ട്യൂബുകൾ അനേകം ട്യൂബുകൾ നിരത്തി വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ. അപ്പോൾ ആ ട്യൂബുകൾ ചിലത് സിലിണ്ടറിൻ്റെ ഓവൽ ഷേപ്പിലായിരിക്കും, ചിലത് സർക്കുലർ ഷേപ്പിലായിരിക്കും, ചിലത് ചെറുകാകൃതിയിലായിരിക്കും. എങ്ങനെയായാലും ട്യൂബുകളാണ് മുകളിൽ താഴെ ടാങ്കുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ഇവിടെ ചെറിയ ചെറിയ ട്യൂബ് ഉണ്ടോ അല്ലേ, അതുപോലെ അങ്ങനെ സർഫേസ് മൊത്തം ട്യൂബുകളുടെ ഹോൾസ് കാണും. ആ ഹോൾസ് ട്യൂബുകൾ വഴി എന്ത് ചെയ്യും, താഴെ വെള്ളത്തിൽ താഴെ നിന്ന് ഹോൾസുകൾ ഉണ്ടായോ. ഓക്കെ, അങ്ങനെ താഴേക്ക് അതിൻ്റെ കാരണം മുകളിലുള്ള പഴയ പൈപ്പിലേക്ക് എന്ത് ചെയ്ത് അടുക്കെത്തും നമുക്ക് അറിയാലോ. ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എന്നൊക്കെ പറയാലോ, ഇത് മുകളിലുള്ളവരെ നേരെ താഴേക്ക് എത്തും. ഇത്ര കാര്യം നമുക്ക് മനസ്സിലായിട്ടോ. അപ്പൊ ഈ താഴേക്ക് എത്തിയ വെള്ളം എന്താണ് മുകളിലെത്തുന്ന കണ്ടീഷൻ എന്തായിരുന്നു, ചൂടായിരുന്നു. അതായത് ഈ ഹോസ് വഴി ഇതിനുള്ളിൽ നിന്ന് വരുന്നത് എന്തായിരിക്കും, ചൂടുവെള്ളം. നമുക്കറിയാം ഈ എത്തുന്ന ഈ ചൂട് പിടിച്ച വെള്ളം ഈ ട്യൂബ് വഴി താഴേക്ക് എത്തും. ഈ താഴേക്ക് എന്ത് വഴിയാണ് വരുന്നത്, ട്യൂബ് വഴിയാണ്. അതിന് ബ്രോൺസ് ടാങ്ക് വെച്ചിരിക്കുന്ന ടാങ്കുകൾ പറയുന്ന പേരാണ് ഇവിടെ ചീസ്. നമ്മള് എയർപോർട്ട് സിസ്റ്റത്തിലെ പീസ് പഠിച്ചു, അതുപോലത്തെ പീസ് തന്നെയാണ് ഇത് ഇവിടെ കൂളിങ്ങിനെ സഹായിക്കുന്നത്. ഇതിൻ്റെ ഉൾപ്പെടെ ഈ ട്യൂബിൻ്റെ ഉൾപ്പെടെ എന്തായിരിക്കും, വെള്ളമാണ് പോകുന്നത്. ഈ വെള്ളം പോകുമ്പോൾ എന്ത് ചെയ്യും, ആ വെള്ളത്തിൻ്റെ ചൂട് എന്ത് ചെയ്യും. ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ട്യൂബുകളും പീസുകളും ഉണ്ടാക്കിയിരിക്കുന്നത് അലൂമിനിയം കൊണ്ടാണ് അല്ലെങ്കിൽ കോപ്പർ കൊണ്ടൊക്കെ. ഈ അലൂമിനിയൊക്കെ എന്ത് ചെയ്യും, പെട്ടെന്ന് ചൂടിനെ അബ്സോർബ് ചെയ്യും. ഇങ്ങനെ അബ്സോർബ് ചെയ്യുന്ന ഈ ചൂട് അന്തരീക്ഷ വായുവിലേക്ക് ഡിസിപ്പേറ്റ് ആക്കും, റേഡിയേറ്റ് ചെയ്യും. ഓക്കെ, ഈ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ട്യൂബിൻ്റെ ഉള്ളിലേക്ക് എത്തുന്ന ഈ ചൂട് പിടിച്ച കാര്യങ്ങൾ ചൂട് എന്ത് ചെയ്യും, അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നത്. കാരണം വണ്ടിയുടെ മുന്നിലായിരിക്കും ഇവർ റേഡിയേറ്റർ സ്ഥാപിക്കുന്നത്. വണ്ടി മുന്നോട്ട് പോകും തോറും എന്ത് ചെയ്യും, കാറ്റ് ഉള്ളിലേക്ക് എന്ത് ചെയ്യും, കയറും അല്ലേ. ഇപ്പൊ കാറ്റ് കിട്ടിയിട്ടില്ല, ഇപ്പൊ വണ്ടി ഇപ്പോൾ അങ്ങനെ ഒരു കയറ്റം കയറും. കയറ്റം കയറുന്ന സമയത്ത് എന്തില്ല, അധിക കാറ്റ് മുന്നേക്ക് കിട്ടില്ല. കിട്ടാത്ത സമയത്ത് എന്ത് വേണം, കൂളിങ് നടക്കണ്ടേ. അപ്പൊ അതിനുള്ളിൽ മറുവശത്ത് നിന്നിട്ട് പിൻഭാഗത്ത് ഇപ്പൊ പിൻഭാഗത്തൊക്കെ ഉണ്ടാവണല്ലേ, ഈ ഒരു ഭാഗത്ത് നിന്നുണ്ടായിരിക്കണം ഒരു പേന ഉണ്ടായിരിക്കണം.
അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ ഈ പ്രഷർ ഗ്യാപ്പിന്റെ ഉള്ളിൽ കൊടുക്കുന്ന അറേഞ്ച്മെന്റ് ആണ്
vacuum valve. Vacuum valve. അപ്പോൾ ഈ വാക്വം വാൽവ് തേങ്ങുള്ളിലാണ്ടാവുക, ഈ പ്രഷർ ക്യാപ്പിനുള്ളിലാണ്. രണ്ട് വാൽവ് വെച്ചിട്ട് പ്രഷർ ക്യാപ്പിനുള്ളിലുണ്ട്. ഒന്ന് പ്രഷർ വാൽവ്, രണ്ടാമത്തത് വാക്വം വാൽവ്. ഈ വാക്വം വാൽവ് എപ്പോഴാ തുറക്കാം? ഇതിൽ തണുപ്പ് വരുമ്പോൾ ആ പ്രഷർ കുറയുന്ന സമയത്ത്, പ്രഷർ കുറയുമ്പോൾ എന്ത് ചെയ്യും? ഈ വാക്വം വാൽവ് തുറക്കും. അപ്പൊ എന്ത് ചെയ്യും? ആ വാക്വത്തിന്റെ ഫലമായിട്ട് ഈ റിസർവാറിലുള്ള വാക്വത്തിനായിട്ട് വലിച്ചെടുക്കും. പണ്ട് കാലത്ത് ഈ റിസർവാറിലെ ഇല്ല. ആ സമയത്ത് എന്തായിരുന്നു? ഈ പൈപ്പില്ല. അപ്പൊ അന്തരീക്ഷത്തിൽ നിന്ന് എയറിനെയാണ് ചെയ്യുന്നത് വലിച്ച് ഉള്ളിലേക്ക് കയറ്റുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുക? ആ വാക്വം പോകും, പക്ഷേ കൂടെ കിട്ടും ഇല്ല. ഇത്തരം സിസ്റ്റത്തിലാണ് കിട്ടുന്നത്. ഈ റിസർവോയർ എക്സ്ട്രാക്ഷൻ റിസർവോയർ കൊടുക്കാണ് കിട്ടുന്നത്. ഈ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. പണ്ട് കാലത്ത് നമ്മൾ വാട്ടർ കൂളിംഗിൽ വാട്ടർ മാത്രമാണ് ഉപയോഗിച്ചത്. ഇപ്പോഴാണ് എന്തുള്ളത്? ആന്റി ഫ്രീസിംഗ് സൊല്യൂഷൻസുകൾ അഥവാ കൂളന്റുകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ 50-50 എന്നുള്ള രീതിയിലാണ് എന്ത് കൊടുക്കുന്നത്? കൂളന്റ് കൊടുക്കുന്നത്. അതായത് 1 ലിറ്റർ ഉള്ളതാണെങ്കിൽ 1 ലിറ്റർ കൂളന്റ് എന്ന രീതിയിലുള്ള അനുപാതത്തിലാണ് കൂളന്റൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു വാഹനങ്ങളിലും യൂസ് ചെയ്യുന്നത്. അത് രണ്ടും ഒരേ സമയം എന്ത് ചെയ്യണം? മിക്സ് ചെയ്തിട്ട് വേണം വണ്ടിയിലേക്ക് ഒഴിക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇല്ല, പ്രോപ്പറായിട്ട് മിക്സിങ് നടക്കില്ല. ഇപ്പോഴത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ ഇനി ഇതിന് പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് എന്താണ്, ഈ ഒരു എക്സ്പാൻഷൻ റിസർവറിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ സമയം അല്ലേ. അപ്പോൾ ഈ ലെവലെന്ത് ചെയ്യും? കീപ്പ് ചെയ്യും. മാക്സിമം ലെവലിൻ്റെ ആ ലെവലിലേക്ക് ഉള്ളത് എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഓഫായി കഴിഞ്ഞാൽ കൊണ്ടും ആ ലെവലിൽ എന്ത് ചെയ്യും? അത് ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും? മെയിൻറ്റെയിൻ ചെയ്യാൻ അതിന് കഴിയും. അതിന് പ്രത്യേക കോഴ്സൊന്നും വേണ്ട. ഈ വാക്വമൊക്കെ വരുന്നുണ്ട്, എന്തേ ഓഫാക്കിയാലും ആ എഫക്ട് കൈകൊണ്ട് ചെയ്യും, അത് വർക്ക് ചെയ്യും. ഓക്കെ, ഇനി ഫ്രെയിമിലേക്ക് നമ്മൾ ചോർത്താനുള്ളതാണെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പർ ടൈം, ലോവർ ടൈം, ഇത്ര കാര്യങ്ങളാണ് ഇതിൽ ഉള്ളത്. അടുത്തായി പറഞ്ഞ റേഡിയേറ്റർ കോറുകളെ കുറിച്ചാണ്, ട്യൂബുലാർ കോറും സെല്ലുലാർ കോറും. അതിൽ ട്യൂബുലാർ കോറില് ട്യൂബുകളാണ് വെള്ളത്തെ അപ്പർ ടൈമിൽ ലോവർ ടൈമിലേക്ക് എത്തിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് കാണുന്നതാണ് വീൻസുകൾ. അതുപോലെ ഇവിടെ കാണുന്നത് ഫ്രണ്ടിൽ കാണുന്ന ഫ്രണ്ടിൽ പ്ലേറ്റിലായിട്ട് പ്ലേറ്റുകളും, അത് പെൻസിന്റെ വർക്കിംഗാണ് ചെയ്യുന്നത്. അതുപോലെ പരസ്പരം ആ പ്ലേറ്റുകൾ തമ്മിൽ എന്ത് ട്യൂബുകൾ വഴി കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിസ്റ്റം പറയുന്ന സെല്ലുലാറിൻ്റെ ഇത് ആദ്യം നമ്മൾ ഇതിനെ കുറിച്ച് പറയുന്നു. അതിന് ശേഷം അത് പറയും, വെള്ളം അപ്പർ ടാങ്കിൽ നിന്ന് ലോവർ ടാങ്കിലേക്ക് ട്യൂബ് വഴി എടുത്തിട്ടുണ്ട്. എയർ വരുന്നത് ഈ പിൻസുകളുടെ ഇടയിലൂടെയാണ്. പക്ഷെ ഇവിടെ സെല്ലുലാറിലേക്ക് നമ്മൾ ഈ കോഴ്സ് കാണാൻ ഈ ട്യൂബിന്റെ ഉള്ളിലൂടെയാണ് എയർ പോകുന്നത്. വെള്ളം പോകുന്നത് ഈ ട്യൂബുകൾക്ക് ഇടയിലൂടെയാണ്. മനസ്സിലായോ? ഈ രണ്ട് കമ്പാരിസം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ മേജറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ട്യൂബുകാരുടെ റേഡിയേറ്റർ കോറാണ്. അതുപോലെ ഇത് മറ്റൊരു പേരുണ്ട്, ഹണി ഹോംബ് റേഡിയേറ്റർ കോർ. അപ്പോൾ ഹണിക്കോമ്പ് റേഡിയേറ്റർ കോർ തേനീച്ച കൂടിൻ്റെ ഒരു ഷേപ്പിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പേര് കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് കൂടുതൽ പൈപ്സുകൾ അറ്റ് എ ടൈം അറേഞ്ച് ചെയ്യാൻ കഴിയും. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ എന്താണ് പെട്ടെന്നുള്ള ആഘാതങ്ങൾ ഒന്ന് എന്ത് ചെയ്യുക, ട്യൂബുകൾക്ക് കോറിൽ പോവുക സംഭവിക്കില്ല. ഇപ്പോൾ ഒരു ട്യൂബ് അടഞ്ഞു ചേർത്തിട്ട് പേര് പോയി എന്ത് ചെയ്യും, വെള്ളത്തിൻ്റെ സർക്കുലേഷനെ അത് എഫക്ട് ചെയ്യില്ല. ഇതിലാണെങ്കിലും ട്യൂബുകൾ ബ്രേക്കേജ് വരാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും എന്താണ്, ഒരു സിമ്പിളാണ്, ഈസി ആയിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യാം. അതുപോലെ ഇതിൻ്റെ റേഡിയേറ്റർ നമ്മൾ ക്രഷിങ്ങൊക്കെ സുഗമമായി ചെയ്യുകയാണെങ്കിൽ റേഡിയേറ്ററുകൾ സഹായിക്കും. അതുപോലെ ഇതിൻ്റെ പെട്ടെന്ന് എന്ത് ചെയ്യും, ഒരു പല ട്യൂബുകൾ അടഞ്ഞാൽ മുറിയും കുറയും. പക്ഷെ ഇതിൽ ട്യൂബുകൾ അടഞ്ഞാലും ചെയ്യാം, വെള്ളം മുകളിൽ നിന്ന് താഴേക്ക് ഈ പൈപ്പുകളുടെ ഇടയിലൂടെ എന്ത് ചെയ്യും, വേഗം.
ഇത് അതിലൊരു ഡെലിവറിന്റെ അത്തരം സിസ്റ്റമെല്ലാം യൂസ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ രണ്ട് കമ്പാരിസൺ പഠിപ്പിക്കാം. മേജറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വേറിട്ട് കുറെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് ബ്രാസ് കോപ്പർ അലുമിനിയം. ഈ മൂന്നുതരം മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. മേജറായിട്ട് ഉപയോഗിക്കുന്നത് അലുമിനിയമാണ്. കൂടുതലായിട്ട് വൈറ്റായിട്ട് വാഹനങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കമ്പാരിസൺ പഠിക്കാം, രണ്ടും വരച്ച് പഠിക്കും. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ക്ലാസ് കാണാം. Like a hell cut.